ഹരി രാമ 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 ഹരി ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. മീര മാതാജിനെ കണ്ടിട്ട് 2 ദിവസമായി. രഞ്ജിത്ത് പ്രഭുവിനെ കണ്ടിട്ട് 2 ദിവസമായി തോന്നുന്നു അല്ലെ? വീഡിയോ ഉണ്ടാക്കിണ്ടായിരുന്നില്ലേ? ഞാൻ ഇന്നലെ ഇല്ലായിരുന്നു മാതാജി. ഉണ്ടായിരുന്നില്ല. അത് മനസ്സിലായി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 13, ഞാൻ ഏതാണ് അധ്യായം 13? പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അതാണ് നമ്മള് പഠിക്കുന്ന അധ്യായം അല്ലെ? പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അതെ. അധ്യായത്തില് എത്ര ശ്ലോകം വരെ നമ്മൾ കണ്ടത്? 20 എടുക്കണം അല്ലെ? എന്തൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ. അതെ. എന്തൊക്കെ പറഞ്ഞു? അർജുനൻ ചോദിച്ചു ഭഗവാന്റെ അടുത്ത് അല്ലെ? ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ എന്താണ്, പ്രകൃതി പുരുഷൻ എന്നൊക്കെ പറഞ്ഞത്, ജ്ഞാനം, ന്യായം, ഇതിനെ കുറിച്ചൊക്കെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതാണ്. അപ്പൊ ഭഗവാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞെന്തോ, ഈ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. പിന്നെ അപ്പൊ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ പരമാത്മാവും ആര് തന്നെയാണ്? പരമാത്മാവും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. കാരണം പരമാത്മാവിനും എന്തറിയാം? ആ ശരീരത്തെ കുറിച്ച് അറിയാം. എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവ് ഉണ്ട്. അതുകൊണ്ട് പരമാത്മാവിനും ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയാൻ സാധിക്കും. അതുകൊണ്ട് പരമാത്മാവും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഇവ രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ജീവാത്മാവിന് താനിരിക്കുന്ന ക്ഷേത്രത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. പരമാത്മാവായിട്ടുള്ള ഭഗവാന് എല്ലാ ക്ഷേത്രങ്ങൾ, എല്ലാ ശരീരങ്ങളെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും എന്നുള്ളതും നമ്മൾ കണ്ടു. ഇനി ഭഗവാൻ എന്താ പറഞ്ഞത്? ക്ഷേത്രത്തിന്റെ സ്വഭാവം, മാറ്റം, കാരണങ്ങൾ, ക്ഷേത്രജ്ഞന്റെ മഹിമ, ഇതൊക്കെ ഭഗവാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട് ഇതൊക്കെ എവിടെയാണ്? വേദങ്ങളിലും ഇത് പറഞ്ഞ ഋഷിമാരുടെ ഉപദേശങ്ങളിലും വേദാന്ത സൂത്രങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഭഗവാൻ അത് അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ശരീരം എന്ന് പറഞ്ഞാല് എന്താണ് പറഞ്ഞു? 24 ഘടകങ്ങളുടെ ഒരു സമൂഹത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. അതൊക്കെയാണ് പഞ്ചമഹാഭൂതങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്. അങ്ങനെ 24 ഘടകങ്ങളുടെ ഒരു സമൂഹത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരം എന്ന് പറയുന്നത് ഇത് പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലായി. പക്ഷെ ആത്മാവ്, അതായത് ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. പിന്നെ ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു, കുറെ കാര്യങ്ങൾ പറഞ്ഞു. അജ്ഞാനം എന്താണെന്ന് 8 മുതലുള്ള ശ്ലോകങ്ങളിൽ ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ പറഞ്ഞത്. വിനയം, അഹങ്കാരമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, കുറെ കാര്യങ്ങൾ പറഞ്ഞതില്. ഏകാന്തത ഇഷ്ടപ്പെടുക, പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ആത്മജ്ഞാനത്തിലും തത്വചിന്തയിലും സ്ഥിരത പുലർത്തുക, ഇതൊക്കെ ജ്ഞാനമാണെന്ന് പറഞ്ഞു. അതില്ലാത്തത് അജ്ഞാനമാണെന്നും ഭഗവാൻ പറഞ്ഞു. ഇനി അടുത്തത് പരമസത്യം, അജ്ഞേയം എന്താണെന്ന് ഭഗവാൻ പറയാണ് അടുത്ത ശ്ലോകത്തില്. അജ്ഞേയത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേട്ടും. അതായത് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ജ്ഞേയം അറിയേണ്ടത് ആരെ കുറിച്ചാണ്?
പരമാത്മാവിനെ കുറിച്ച്. അപ്പോ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ പരമാത്മാവായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ആ പരമാത്മാവ് എല്ലായിടത്തും സന്നിഹിതനാണ്. ഭഗവാന്റെ കൈകളും കാലുകളും കണ്ണുകളും മുഖങ്ങളും എല്ലായിടത്തും ഉണ്ട്. സർവ്വവ്യാപിയാണ് ഭഗവാൻ. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം ഭഗവാനാണ്. ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും ആര് സ്ഥിതി ചെയ്യുന്നുണ്ട്? ഭഗവാൻ. അതായത് ഭഗവാൻ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ഉണ്ട്. പുറത്തുനിന്ന് വെച്ചെന്നാണ് ഈ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്നതാണ്. അതാണ് ഉള്ളിലും പുറത്തും സ്ഥിതിയാണ്. പിന്നെന്താ പറഞ്ഞത്? ഒരുവന എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവ് ഏകനായിട്ട് എല്ലാവരിലും ഭഗവാൻ ഉണ്ട്. സൃഷ്ടി നടത്തുന്നതും സ്ഥിതി നടത്തുന്നതും പരിപാലനം സംഹാരവും എല്ലാം ആര് തന്നെയാണ് ചെയ്യുന്നത്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. എല്ലാ പ്രകാശത്തിന്റെ ഉറവിടം ഭഗവാനാണ്. ജ്ഞാനത്തിന്റെയും ന്യായത്തിന്റെയും എല്ലാത്തിന്റെയും ലക്ഷ്യം ആരാണ്? ഭഗവാൻ. അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, അറിയുന്നതും ഭഗവാനെ കുറിച്ച്. ആരാണ്? എല്ലാതും ഭഗവാൻ തന്നെയാണെന്നും ലക്ഷ്യം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭക്തിയോടുകൂടി ജീവിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതും നമ്മൾ കണ്ടു. ഇത്രയല്ലേ നമ്മൾ 20ാമത്തെ എടുത്തോ? ഇല്ല, 20 തൊട്ട് എടുക്കണം അല്ലെ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ പഠിച്ചത്. മനസ്സിലായ എല്ലാവർക്കും? അപ്പൊ ഇന്നലെ നമ്മള് പറഞ്ഞത് 20 തൊട്ട് എടുക്കണം അല്ലേ? ഇനി 20ാമത്തെ 26 വരെയുള്ള ശ്ലോകത്തില് 1-2 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാണ്. പ്രകൃതി, പുരുഷൻ, പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം, അതിനെ കുറിച്ചാണ് ഇനി അർജുനന്റെ ആദ്യത്തെ ചോദ്യങ്ങൾക്കാണ് ഇവിടെ 20ാമത്തെ ശ്ലോകം തൊട്ട് ഉത്തരം കൊടുക്കുന്നത്. 20ാമത്തെ ശ്ലോകത്തില് അപ്പൊ എന്താ പറയുന്നത്? പ്രകൃതിം പുരുഷം ചൈവ വിദ്യാനാഭി ഉപാവപി വികാരാംശ ഗുണാംശൈവ വിധി പ്രകൃതി സംഭവാൻ. ഇവിടെ പറയുന്നത് ഓം നമോ ഭഗവതേ വാസുദേവായ പറഞ്ഞ പ്രകൃതിയും പുരുഷം ചൈവ വിദ്യാനാദി ഉപാവപി വികാരാംശ ഗുണാംശൈവ വിധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പൊ പ്രകൃതിയും ജീവാത്മാക്കളും എല്ലാതും എങ്ങനെയാണ്? അനാദികളാണ്. അതായത് പണ്ടേ ഉള്ളതാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് എന്ത് വന്നിരിക്കുന്നത്? ഈ ശരീരവും ത്രിഗുണങ്ങളും ഉത്ഭവിച്ചിരിക്കുന്നത്. എല്ലാതും ഈ പ്രകൃതിയിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം അനാദികളാണ്, പണ്ടേ തന്നെ ഉള്ളതാണ് എന്നും കൂടി ഇവിടെ ഭഗവാൻ പറയാണ്. അതിൽ കുടികൊണ്ട് ശാരീരിക പ്രവർത്തനങ്ങൾ അനുഭവിക്കുന്ന വ്യക്തിഗത ജീവാത്മാവ് അഥവാ പുരുഷൻ ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ്. അപ്പോൾ ഇവിടെ വ്യക്തിഗത ജീവാത്മാവ് അതായത് പുരുഷൻ, ആ പുരുഷൻ എന്താണ്? ക്ഷേത്രജ്ഞന്മാരിൽ ഒരാളാണ് എന്ന് പറയുന്നത്. മറ്റൊരു ക്ഷേത്രജ്ഞനാണ് ആര്? പരമാത്മാവ്, പരംപുരുഷൻ. പരംപുരുഷനായ ഭഗവാന്റെ 2 വിധം പ്രത്യക്ഷീഭാവങ്ങളാണ് എന്ന് ഓർക്കണം. അപ്പോ ആ പരംപുരുഷനായ ഭഗവാന്റെ 2 വിധത്തിലുള്ള പ്രത്യക്ഷീഭാവങ്ങളാണ്. ഒന്ന് ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുന്നു. അതായത് നമ്മൾ ജീവാത്മാവ് ഭഗവാന്റെ ഏത് ശക്തിയാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് 7ാമത്തെ അധ്യായത്തിൽ. ഭഗവാന്റെ ഏത് ശക്തിയാണ് ജീവാത്മാക്കള്? ഭഗവാന്റെ ഓർമ്മയുണ്ടോ? 2 ശക്തി, ഉത്കൃഷ്ട ശക്തിയും അധമ ശക്തിയും. അതില് ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണെന്ന് പറഞ്ഞു. അധമ ശക്തിയാണ് ഭൗതിക പ്രകൃതി. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ആര്? ജീവാത്മാക്കള്. ഇവിടെ പരംപുരുഷനായ ഭഗവാന്റെ 2 ശക്തികളില് 2 പ്രത്യക്ഷ ഭാവങ്ങള്. ആ പ്രത്യക്ഷ ഭാവത്തിൽ ഒന്നാമത്തതാണ് എന്ത്? ജീവാത്മാക്കള്. ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ അതായത് ഉത്കൃഷ്ട ശക്തിയിൽ പെടുമ്പോ പരമാത്മാവിന്റെ സ്വയം വിസ്തരണ വിഭാഗത്തിലാണ് ആര്? പരമാത്മാവ് ഏത് രീതിയിലാണ് വരുന്നത്? വിസ്തരണ വിഭാഗത്തിൽ. അപ്പൊ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയായിട്ട് ശക്തി വിഭാഗത്തിലാണ് ആര് വരുന്നത്? ജീവാത്മാക്കൾ വരുന്നത്. ഈ പരമാത്മാവ് വരുന്നതോ? പരമാത്മാവ് വരുന്നത് ആരാണ്? പരമാത്മാവ് എന്ന് വെച്ചാൽ ആരാണ് ശരിക്കും? പരമാത്മാവ് എന്ന് വെച്ചാൽ ആരാണ്? ഭഗവാന്. ആ പരമാത്മാവ് എന്ന് വെച്ചാൽ ഭഗവാൻ എന്നല്ലല്ലോ, ഒരു പേര് പഠിച്ചിട്ടുണ്ടല്ലോ നമ്മള് പരമാത്മാവിന്. ഓർമ്മയുണ്ടോ? ക്ഷേത്രജ്ഞൻ മാതാജി. അല്ല, പരമദിവ്യോത്തമ പുരുഷൻ അല്ല, മറന്നു. അല്ല, ദേഹി ആത്മാവല്ലേ? പരമാത്മാവിന് ഒരു പേര് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ.
പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിലൊക്കെ ഇരിക്കുന്നത് ആരാണ്? ഏത് വിഷ്ണുവാണ്? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു അല്ലെ? ക്ഷീരോദകശായ വിഷ്ണു അത് ഭഗവാന്റെ രൂപവിസ്തരണല്ലേ? അതെ അതെ. ഭഗവാന്റെ രൂപം അതാണ് ഇവിടെ പറയുന്നത്. അതായത് ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ വരാണ്. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാവ്. പരമാത്മാവ് എന്ന് പറയുന്നതോ സ്വയം വിസ്തരണത്തിന്റെ വിഭാഗത്തിൽ. അപ്പൊ ഭഗവാന്റെ രൂപവിസ്തരണമാണ് ആര്? പരമാത്മാവ് എന്ന് പറയുന്നത്, അതായത് ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ ഈ രണ്ട് ശക്തികളില് ഒന്ന് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ വരുന്നത് ജീവാത്മാവും, പിന്നെ വിസ്തരണ രൂപത്തിലാണ് ആര് വരുന്നത്? പരമാത്മാവും വരുന്നത്. ഭഗവാന്റെ കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതി രുച്യത്തെ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതു രുച്യത്തെ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയപ്പെടുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള എല്ലാ കാരണങ്ങൾക്കും ഹേതു എന്താണ്? പ്രകൃതിയാണ്. ഭൗതികങ്ങളായിട്ടുള്ള ഈ ലോകത്തില് വിവിധ തരത്തിലുള്ള സുഖദുഃഖങ്ങൾക്ക് ഹേതു എന്താണ്? ജീവാത്മാവാണെന്നാണ് പറയപ്പെടുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതായത് തന്റെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കും അനുസരിച്ചാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭൗതിക പ്രകൃതി എങ്ങനെയാണ് പറയുന്നത്? തന്റെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കും അനുസരിച്ചാണ് ഓരോ വ്യക്തിയെയും ഭൗതിക പ്രകൃതി തനതായ വാസസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഓരോ വാസസ്ഥാനങ്ങളിലേക്ക് എത്തിക്കുന്നത് നമ്മുടെ പ്രവർത്തികൾക്കനുസരിച്ച് ആഗ്രഹങ്ങൾക്കും അനുസരിച്ചാണ്. സ്വന്തം വാസസ്ഥാനങ്ങളെയും തനിക്ക് അനുഭവപ്പെടുന്ന സുഖദുഃഖങ്ങളെയും ഓരോ ജീവാത്മാവും സ്വയം തെരഞ്ഞെടുക്കുകയാണ്. അപ്പൊ അതായത് നമ്മുടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും കാരണം എന്താണ്? പ്രകൃതിയാണ്. അപ്പൊ നമുക്ക് ഈ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത് ആരാണ്? ഇവിടെ ജീവാത്മാക്കളാണ്. അത് സ്വയം തെരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പ്രത്യേക തരം ശരീരം സ്വീകരിച്ച ശേഷം ജീവാത്മാവ് പ്രകൃതിക്ക് അധീനനായി തീരുന്നു. അപ്പൊ നമുക്കറിയാം ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ എന്താണ് സംഭവിക്കുന്നത്? ഈ പ്രകൃതിയുടെ സ്വഭാവത്തിന് അധീനപ്പെട്ടു പോകാണ്. ആ പ്രകൃതിയുടെ ഗുണങ്ങളുടെ സ്വാധീനത്തിൽ അധീനപ്പെട്ടു പോകും. അതിന് അനുസരിച്ചാണ് നമ്മളെ സ്വാധീനിക്കുന്നതും അതനുസരിച്ചാണ് നമ്മള് പ്രവൃത്തികൾ ചെയ്യുന്നതൊക്കെ. അപ്പൊ ശരീരം ഭൗതികമാകയാൽ അതിന് ഭൗതിക നിയമങ്ങൾ അനുസരിച്ച് വേണം പ്രവർത്തിക്കുക. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിലെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മുടെ ഈ ശരീരം ഭൗതികമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെന്ത് വേണം? ആ ഭൗതിക നിയമങ്ങൾ അനുസരിച്ച് വേണം അതിന് പ്രവർത്തിക്കാനായിട്ട്. തത്സമയം ആ നിയമത്തെ ലംഘിക്കാനുള്ള ശക്തി ജീവസത്തയ്ക്കില്ല താനും. പക്ഷെ അപ്പോ ജീവാത്മാവിന് എന്തിനുള്ള ശക്തി ഇല്ല? ജീവാത്മാവ് ഭഗവാന്റെ അംശമാണെങ്കിലും ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ അത് അതിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജീവാത്മാവിന് എന്തിനുള്ള ശക്തി ഇല്ല? ഈ നിയമത്തെ ലംഘിക്കാനുള്ള ശക്തി ആർക്കില്ല? ജീവാത്മാക്കൾക്ക് വരുന്നില്ല. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംകസ്യ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ പ്രകൃതി ഗുണങ്ങളോടുള്ള ബന്ധം കാരണം ജീവാത്മാവ് എന്ത് വരികയാണ്? പലതരത്തിലുള്ള യോനികളിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. അപ്പൊ 84 ലക്ഷം ജീവാത്മാക്കളില് ഏതില് വേണമെങ്കിലും വന്നിട്ട് ആർക്ക് ജന്മം എടുക്കാം? ഈ ജീവാത്മാക്കൾ ജന്മം എടുക്കുക, അതായത് ശരീരം സ്വീകരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതിന്റെ കാരണം എന്താണ് പറയുന്നത്? ഈ പ്രകൃതിയുമായിട്ട് വരുമ്പോ പ്രകൃതിയുടെ ഗുണങ്ങൾ ത്രിഗുണങ്ങളുമായിട്ടുള്ള ബന്ധമാണ് ഇതിന് കാരണം. അപ്പൊ ത്രിഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം വരും. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ വരും. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് നമുക്ക് ശരീരം തീരുമാനിക്കുന്നത്. നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രവർത്തികളാണ് അടുത്ത ജന്മത്തില് നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടുന്നത്. നമ്മളിപ്പോ എങ്ങനെയാണോ ചെയ്യുന്നത് അതനുസരിച്ചാണ് നമ്മുടെ അടുത്ത ജന്മത്തില് നമ്മൾ ഏത് ശരീരമാണെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത്? ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മളുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നത്. ആ സ്വഭാവത്തിനനുസരിച്ചാണ് നമ്മുടെ പ്രവൃത്തികൾ വരുന്നത്. ആ പ്രവൃത്തികൾക്കനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പ്രവൃത്തികൾ അനുസരിച്ചായിരിക്കും അടുത്തൊരു ജന്മം
നമ്മൾ എങ്ങനെയാണ് ജന്മം എടുക്കേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ്. അപ്പൊ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളില് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പിറവി എടുക്കേണ്ടതായിട്ട് വരും. എങ്ങനെ ഈ വിഭിന്ന ശരീരങ്ങളിൽ പെടുന്നു? പ്രകൃതി വ്യത്യസ്ത ഗുണങ്ങളായിട്ടുള്ള വീഴ്ചയാണ് ഇതിന് കാരണം. അപ്പൊ പ്രകൃതിയുടെ വ്യത്യസ്ത ഗുണങ്ങളുമായിട്ടുള്ള വീഴ്ചയാണ് ഇതിന് കാരണം. അതിനാൽ ഈ ത്രിഗുണങ്ങളിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക അവസ്ഥയിലെത്തണം. അതിനെ കൃഷ്ണാവബോധം എന്ന് പറയും. കൃഷ്ണാവബോധം ഉദിക്കാത്തവരെ ഭൗതികാബോധം ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കാൻ നിർബന്ധിക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം? അതിന് നമുക്ക് അപ്പൊ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ നമ്മൾ മറികടക്കണം. അതിൽ നിന്ന് നമുക്ക് ഉയരണം. അതിന് നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധത്തിലേക്ക് എത്തണം. അതാണ് ആധ്യാത്മിക അവസ്ഥയിൽ കൃഷ്ണാവബോധത്തിലേക്ക് എത്താം. കൃഷ്ണാവബോധം ഉദിക്കാത്തവർക്ക് എന്ത് വരും? വീണ്ടും ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കാനായിട്ട് നിർബന്ധിതരാവണം. നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ മാറേണ്ടതായിട്ട് വരും. ഉപദ്രഷ്ടാനുമന്താച്ച ഭക്ത ഭോക്ത മഹേശ്വരഃ പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരഃ. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായൊരു ഭോക്താവുണ്ട് ഈ ശരീരത്തിൽ. സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ പരമപുരുഷൻ പരമാത്മാവെന്ന് പറയുന്നു. പിന്നെ ഈ ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ളൊരു പരമാത്മാവുണ്ട്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ഒരു ഭോക്താവ്, ആ പരമാത്മാവ് എന്നാണ് അതിന് പറയുന്നത്. ഈ ശരീരത്തിന്റെ സർവാധിപതിയാണ്, ഉപദ്രഷ്ടാവാണ്, നമ്മുടെ മേൽനോട്ടക്കാരനാണ്, പിന്നെ അനുമതിദായകനാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അനുവാദം നൽകുന്നതും ആരാണ്? ആ പരമാത്മാവാണ്. അപ്പൊ ശരീരത്തില് ജീവാത്മാവിനോടൊപ്പം പരമാത്മാവുണ്ട്, സാക്ഷിയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അനുവാദം നൽകുന്നതും പരിപാലകനായിട്ടും വസിക്കുന്നത് ആരാണ്? ആ പരമാത്മാവാണ്. ഇന്ദ്രിയങ്ങൾക്ക് അതീതനായിട്ടുള്ള ആ ഭോക്താവ്, അതാണ് എല്ലാ തരത്തിലുള്ള നമുക്ക് എന്ത് തരുന്നത്? അനുമതിദായകനാണ്, ഉപദ്രഷ്ടാവ്, മേൽനോട്ടക്കാരനാണെന്ന് പറയാം. നമുക്ക് എല്ലാത്തിന്റെ മേൽനോട്ടക്കാരനും സർവാധിപതിയുമാണ് ആര്? ആ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ്. സർവേശ്വരനായ പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന് അഭിഷ്ട ഭോഗങ്ങൾ കൈവരുത്തുവാൻ വേണ്ടി ഹൃദയത്തിൽ വാണരുള്ളുന്നു. അപ്പൊ പരമാത്മാവ് എന്താ ചെയ്യണത്? ആ ജീവാത്മാവിന്റെ അഭിഷ്ട ഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടിയിട്ട് ഹൃദയത്തിൽ വാണരുളാണ് ആര്? പരമാത്മാവ്. ഭഗവാന്റെ അനുമതി ഇല്ലാതെ ജീവനെ യാതൊന്നും ചെയ്യാൻ പറ്റില്ല. വ്യക്തിഗത ആത്മാവ് ഭുക്തനും ഭഗവാൻ ഭോക്താവ് എന്ന പരിപാലകനുമാണ്. അപ്പോ ഭഗവാന്റെ അനുമതി ഇല്ലാതെ എന്ത് സാധിക്കില്ല? ജീവാത്മാവിന് യാതൊന്നും പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ വ്യക്തിഗത ആത്മാവ് ഭുക്തനാണ്, ഭഗവാൻ ഭോക്താവ് അല്ലെങ്കിൽ പരിപാലകനാണ്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്ത് എന്ന നിലയിൽ വാഴാണ് ആര്? പരമാത്മാവ്. കുറെ ജീവാത്മാക്കളുടെ കൂടെ ഭഗവാൻ സുഹൃത്തായിട്ട് വാഴാണ്, പരമാത്മാവ് ആയിട്ട് ഭഗവാൻ വാഴ്ന്നുകൊണ്ടേയിരിക്കുന്നു. ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നാസാ ഭൂയോപി ജായത്തെ. ഭൗതിക പ്രകൃതിയുടെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെയും അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. അവസ്ഥ എന്ത് തന്നെയായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ത്രിഗുണങ്ങളെ കുറിച്ച്, ഇവ തമ്മിലുള്ള അന്യോന്യ ബന്ധത്തെ കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞവർക്ക് എന്തായാലും അവർക്ക് മോക്ഷം ലഭിക്കും. ഇതൊക്കെ മനസ്സിലാക്കി ഇത് തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കിയവർക്ക് മോക്ഷം ലഭിക്കുന്നു. മാത്രമല്ല അവർക്ക് വീണ്ടും എന്തില്ല? ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ധ്യാനേനാത്മനി പശ്യന്തി കേചിത് ആത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. അപ്പൊ ചിലര് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലരാണെങ്കിലോ തത്വശാസ്ത്രപരമായിട്ടുള്ള ചർച്ചകളിലൂടെ, ജ്ഞാനയോഗത്തിലൂടെ തത്വശാസ്ത്രപരമായിട്ടുള്ള ചർച്ചകളിലൂടെ കാണുന്നു. ചിലരാണെങ്കിലോ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ട്, കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്തുകൊണ്ട് പരമാത്മാവിനെ കാണും. അപ്പൊ ചിലർ ധ്യാനത്തിലൂടെ പരമാത്മാവിനെ കാണുന്നു, ചിലരാണെങ്കിൽ തത്വശാസ്ത്രപരമായിട്ടുള്ള ചർച്ചകളിലൂടെ കാണുന്നു, ചിലരാണെങ്കിൽ നിഷ്കാമ കർമ്മം ചെയ്തുകൊണ്ടും ഭഗവാനെ തങ്ങളുള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനെ കണ്ടെത്തുന്നു. ചിലരാണെങ്കിലോ അന്യേ തേവമജാനന്ത ശ്രുത്യോ നേഭ്യ ഉപാസതേ തേപി ചാതീതരന്തേവ മൃത്യും ശ്രുതിപരായണഃ. പിന്നെയും ചിലരുണ്ട്. വേറെ നാലാമത്തെ കൂട്ടരേതാ പറയണത്? വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ്, മറ്റുള്ളവരിൽ നിന്ന് ആ ഭഗവാനെ കുറിച്ച് കേട്ടറിയ, അതായത് ഭാഗവതം കേട്ടുകൊണ്ട് ആരാധിക്കാൻ തുടങ്ങിയവർ. ഭഗവാന്റെ ചരിതം എന്ന് പറഞ്ഞതാണ് ഭാഗവതം കേട്ട് ആരാധിക്കാൻ തുടങ്ങിയ വേറൊരു കൂട്ടര്. അവര് പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളത് കൊണ്ട് അവരും ജനന മരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നു. അപ്പൊ ഇവർക്കും എന്ത് സാധിക്കാം?
ജനന മരണങ്ങൾക്ക് അപ്പുറം, അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടക്കാനായിട്ട് ഇവർക്കും സാധിക്കും. എങ്ങനെയുള്ളവർക്കാണ്? മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങുന്നവർക്കും എന്ത് സാധിക്കും? ഈ ജനന മരണങ്ങൾക്ക് അപ്പുറത്ത് കടക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞപ്പോ നമ്മളിപ്പൊ ചെയ്യുന്ന ഈ ശ്രവണത്തിലൂടെ ഭാഗവതം ശ്രവിച്ചാലും നമുക്ക് എന്ത് സാധിക്കുന്ന പറയുന്നത്? നമുക്ക് ഭഗവാന് ആ ജനന മരണ ചക്രങ്ങൾക്ക് അപ്പുറത്ത് കടക്കാം, അതായത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും എന്നുള്ളത് ഇവിടെ പറയാണ്. ആധുനിക ലോകത്തിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിച്ച ചൈതന്യ മഹാപ്രഭു ശ്രവണ പ്രക്രിയക്ക് അതിപ്രാധാന്യമാണ് കൽപ്പിച്ചിരുന്നത്. അപ്പോ നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു ഏറ്റവും വലിയ ദാനം കൊടുത്ത വ്യക്തിയാണ് ആര്? ശരിക്കും ഏറ്റവും വലിയ ദാനമാണ് എന്ത്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളത്, അതായത് ഭഗവാന്റെ നാമസങ്കീർത്തനം, നാമം പ്രചരിപ്പിക്കുക. അത് ചെയ്ത വ്യക്തിയാണ് ആര്? ചൈതന്യ മഹാപ്രഭു. ആ ചൈതന്യ മഹാപ്രഭു ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന എന്തിനാണ്? ശ്രവണ പ്രക്രിയക്കാണ്. ആധികാരിക സ്രോതസ്സിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ടും വിശേഷിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്നത് കൊണ്ടും സാധാരണക്കാരന് പുരോഗമിക്കാൻ സാധിക്കുമെന്ന് ചൈതന്യ മഹാപ്രഭുവിന്റെ അഭിപ്രായം. ഇപ്പോ ചൈതന്യ മഹാപ്രഭു പറയുന്നത് എന്താണ്? ആധികാരികമായ സ്രോതസ്സിൽ നിന്ന് കേൾക്കുന്നത് കൊണ്ടും വിശേഷിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുന്നതിന്റെ അതീന്ദ്രിയ സ്പന്ദനം കേൾക്കുന്ന കൊണ്ട് തന്നെ നമുക്ക് സാധാരണക്കാർക്ക് പോലും എന്ത് സാധിക്കും? പുരോഗമിക്കാനായിട്ട്, ആത്മീയമായ പുരോഗതി ഉണ്ടാകുമെന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പൊ നാമം ജപിക്കുന്ന മാത്രല്ല, നാമജപം കേൾക്കുന്നതും എന്താണ്? നമുക്ക് ആത്മീയ പുരോഗതിക്ക് സഹായിക്കുന്നതാണ്. ഇനി അടുത്ത ഭാഗം 6-ാമത്തെ 27 മുതൽ 35 വരെ ജ്ഞാന ചക്ഷുഷ. അടുത്ത ഭാഗത്തിൽ എന്താ പറഞ്ഞത്? 27-ാമത്തെ ശ്ലോകത്തില് യാവത് സംജായതേ കിഞ്ചിത് സത്വം സ്ഥാവര സംജംഗമം ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുള്ളവായതാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഈ പറഞ്ഞ എല്ലാ വസ്തുക്കളും, നമ്മൾ ഈ പറഞ്ഞ സ്ഥാവര ജംഗമ വസ്തുക്കൾ, എല്ലാ ജീവജാലങ്ങളും എല്ലാതും എങ്ങനെയാണ്? ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരം, ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ എന്താണ്? ജീവാത്മാവും പരമാത്മാവും, ഇവരുടെ സംയോഗത്തിൽ നിന്നാണ് എല്ലാതും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എല്ലാറ്റിലും എന്തുണ്ട്? എല്ലാറ്റിനും ഒരു ശരീരമുണ്ട്, എല്ലാറ്റിലും ജീവാത്മാവുണ്ട്, എല്ലാത്തിലും പരമാത്മാവുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. സമം സർവേഷു ഭൂതേഷു തിഷ്ടം തം പരമേശ്വരം വിനശ്യന്ത്യം യാ പശ്യതി സ പശ്യതി. സർവ ശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം ആ പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥമായ കാഴ്ചയുള്ളവൻ. ഇനി പറയുന്നത് എല്ലാ ശരീരങ്ങളിലും ആ ഒരേ പരമാത്മാവിനെ കാണാൻ സാധിക്കുക. ജീവാത്മാവിനോടൊപ്പം എല്ലാ ശരീരങ്ങളിലും ആ പരമാത്മാവ്, എല്ലാവരുടെ ശരീരത്തിലും ഇരിക്കുന്ന പരമാത്മാവ് ഒന്നാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവനാണ് ആര്? യഥാർത്ഥ ദർശനം നേടിയവൻ, യഥാർത്ഥ കാഴ്ചയുള്ളവൻ എന്ന് പറയാം. അപ്പൊ എല്ലാവരിലും ജീവാത്മാവുണ്ട്, എല്ലാവരിലും പരമാത്മാവുണ്ട്. ഈ പരമാത്മാവ്, ജീവാത്മാവ്, ശരീരം നശിക്കുമ്പോൾ ഇത് നശിക്കുന്നില്ല, എല്ലാറ്റിലും ഇരിക്കുന്ന പരമാത്മാവ് ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥ കാഴ്ചയുള്ളവൻ എന്ന് പറയാം. സമം പശ്യൻ ഹി സർവത്ര സമവസ്ഥിതാമീശ്വരം നാഹി നാസ്ത്യാത്മനാത്മാനം തതോ യാതി പരാംഗതി. എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അപ്പൊ എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ എങ്ങനെയാണ്? സ്വമനസ്സുകൊണ്ട് സ്വയം അധപതിക്കുന്നില്ല, ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അപ്പൊ എല്ലാവരിലും ആരുണ്ട്? എല്ലാ ജീവികളിലും സമമായിട്ട് സ്ഥിതി ചെയ്യുന്ന ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാനെ കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കില്ല? ഒരിക്കലും അധപതനം സംഭവിക്കില്ല. ആ വ്യക്തിക്ക് അധപതനം സംഭവിക്കില്ല എന്ന് മാത്രമല്ല, ആ വ്യക്തി ലക്ഷ്യത്തോടടുക്കുകയും ചെയ്യും. അതായത് എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ. എല്ലാവരിലും ഒരേ പരമാത്മാവാണ് എല്ലാവരിലും ഇരിക്കുന്നത്. ആ പരമാത്മാവിനെ എല്ലാവരിലും ദർശിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, മനുഷ്യരിലായാലും മൃഗങ്ങളിലായാലും പക്ഷികളിലും എല്ലാറ്റിലും എന്തുണ്ട്? ആ പരമാത്മാവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? അധപതനം സംഭവിക്കുന്നില്ല. അവർക്ക് ലക്ഷ്യത്തിലേക്ക് അടുക്കാണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ലക്ഷ്യം എന്താണ്? ആത്മസാക്ഷാത്കാര പരമപദ പ്രാപ്തി നേടുക. അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
സാധാരണ നിലയിൽ വിഷയ ആസക്തമാണ് മനസ്സ്. പക്ഷെ അത് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആധ്യാത്മിക ജ്ഞാന മാർഗത്തിൽ പുരോഗമിക്കാം. സാധാരണ നമുക്ക് മനസ്സിനെ അറിയാം അല്ലെ, മനസ്സ് നമ്മളിപ്പോ യോഗ പദ്ധതികളൊക്കെ അതിന്റെയൊക്കെ ലക്ഷ്യം എന്താണ്? മനസ്സിനെ നിയന്ത്രിക്കാന്നാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിച്ച് നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് നമുക്ക് ഭഗവാനിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് യോഗ പദ്ധതികളുടെ ഒക്കെ ലക്ഷ്യം പറയുന്നത്. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ നമുക്കറിയാം ശത്രുവായിട്ടും മിത്രമായിട്ടും ഇരിക്കുന്നതാണ് മനസ്സ്. അപ്പൊ വിഷയങ്ങളിൽ ആസക്തമായിരിക്കും എപ്പോഴും മനസ്സ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? കൃഷ്ണാവബോധത്തിലേക്ക് അതിനെ തിരിച്ചുവിടുക. പരമാത്മാവുമായിട്ട് ബന്ധിപ്പിച്ചു കഴിഞ്ഞാലോ ഓട്ടോമാറ്റിക്കലി ഭഗവാന്റെ കാര്യങ്ങളിലായിരിക്കും പിന്നെ ആകർഷണം വരുന്നത്. പ്രകൃതൈവാച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്ര യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോ ഭൗതിക പ്രകൃതി സൃഷ്ടമായിട്ടുള്ള ശരീരം, അതായത് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് ആരാണ്? ഈ പ്രകൃതിയാണ് ചെയ്യുന്നത്. ആത്മാവ് എന്താണ്? ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ഇപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരം എന്ന് പറഞ്ഞ എന്താണ്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ ഈ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലാണ് നമുക്കൊരു ശരീരം ലഭിക്കുന്നത്. ആ ശരീരം എന്ന് പറഞ്ഞത് ഈ പ്രകൃതിക്ക് അനുയോജ്യമായ രീതി. ഇപ്പൊ നമ്മള് ആത്മീയ ലോകത്തിൽ പോകുമ്പോൾ നമ്മൾ ഈ ശരീരമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. അവിടെ നമുക്ക് ആ ലോകത്തിന് പറ്റിയ ശരീരമാണ് ഉണ്ടാവുക. ഈ ഭൗതിക പ്രകൃതിയിലാകുമ്പോഴോ ഈ പ്രകൃതിക്ക് അനുസൃതമായിട്ടുള്ള ഒരു ശരീരമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ എല്ലാ പ്രവർത്തനങ്ങളും ആരാ ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതി തന്നെയാണ് ചെയ്യുന്നത്. ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നത്. ഭൗതിക പ്രകൃതി ചെയ്യാന്ന് വെച്ചാൽ ആരാണ് ചെയ്യുന്നത്? 3 ഗുണങ്ങള്. പ്രകൃതി എന്ന് പറഞ്ഞാല് 3 ഗുണങ്ങള്, സത്വ രജോ തമോ ഗുണങ്ങള്. അതിലേത് ഗുണമാണോ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ച്. അപ്പൊ അത് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. യഥാ ഭൂതാ പൃഥക് ഭാവം ഏകസ്ഥാമനുപശ്യതി തഥാ ഏവച്ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. അപ്പൊ വിവേകശാലിയായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുന്നതും. അപ്പൊ നമുക്ക് വിവേകശാലിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് അറിയാം എന്താണ്? എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് മനുഷ്യ ശരീരം കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഈ ആത്മാവ് എന്താണ്? ആനയുടെ ശരീരത്തിലിരിക്കുന്നത്, അല്ലെങ്കിൽ പക്ഷിയുടെ ശരീരത്തിലിരിക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൃഗത്തിന്റെ അല്ലെങ്കിൽ വൃക്ഷങ്ങളുടെ ശരീരത്തിലിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നവന് അയാൾ എവിടെ എത്തും? ബ്രഹ്മധാരണയിൽ. അയാൾക്ക് ബ്രഹ്മപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും നമുക്ക് എന്ത് പറയാം? ഏകത്വം. എല്ലാവരിലും എന്തുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. നമ്മള് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? നമ്മൾ ചെയ്യുന്ന ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുക. കാരണം ഈ ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഓരോ വ്യക്തികളെ കാണുന്നത് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആരാണ്? ആത്മാവാണ്. ഈ ശരീരം എന്ന് പറഞ്ഞത് ഒരു കവറിങ് മാത്രമാണ്. അത് മാറിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഇന്ന് മനുഷ്യന്റെ ആയിരിക്കാം, നാളെ മൃഗത്തിന്റെ ആയിരിക്കാം, പിന്നെ പക്ഷിയുടെ ആയിരിക്കാം. അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് മനസ്സിലാക്കി അങ്ങനെ കാണുന്നത് നിർത്തിക്കഴിഞ്ഞാൽ അയാൾ എന്ത് സാധിക്കും? ബ്രഹ്മധാരണയിലെത്താൻ സാധിക്കും. ആ ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അനാദിത്വാ നിർഗുണത്വാ പരമാത്മായമവ്യയ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അവ്യയനായ ആത്മാവ് ഇന്ദ്രിയങ്ങൾക്ക് അതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുകയുമില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് 32ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ച അവർക്ക് അറിയാനായിട്ട് സാധിക്കും. എന്താണ് അറിയാൻ സാധിക്കുന്നത്? ആത്മാവ് എന്ന് പറയുന്നത് അനാദിയാണ്. അനാദികാലം മുതൽക്കേ ഉള്ളതാണ് ആത്മാവ്. അവ്യയനാണ്,
ഗുണങ്ങൾക്ക് അതീതനുമാണ് ആത്മാവ്. അപ്പൊ ശരീരത്തിൽ വസിച്ചാലും എന്താണത്, അത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ അതൊരിക്കലും എന്ത് വരുന്നില്ല, അത് ബാധിക്കുന്നില്ല, അതുമായിട്ടൊട്ടും മിങ്കിളാകുന്നില്ല, ശരീരത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് അതൊരിക്കലും മിക്സ് ആവുന്നില്ല എന്ന് പറയാം നമുക്ക്. അപ്പോ അത് ആർക്കറിയാം, ഈ ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക്. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ ബ്രഹ്മപദത്തിൽ എത്തിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. ആത്മാവ് എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്, സനാതനനാണ്, ഗുണങ്ങൾക്ക് അതീതനാണ്. അപ്പൊ ശരീരത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും ആ ശരീരവുമായിട്ട് എന്തിനു ബന്ധമില്ല, ആത്മാവിന് ബന്ധമില്ല, അതതിനെ ബാധിക്കുന്നില്ല എന്നുള്ളത് ആർക്കറിയാൻ സാധിക്കും, ഈ ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്ക് അറിയാനായിട്ട് സാധിക്കും. അത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപമ പറയാണ്. യഥാ സർവഗതം സൗഷ്മ്യാത് ആകാശം നോപലിപ്യത്തെ സർവത്രാവസ്ഥിതോ ദേഹേ തഥാത്മാലോപലിപ്യത്തെ. ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം മറ്റൊന്നിനോടും അത് കൂടിക്കലരുന്നതല്ല. അതുപോലെ തന്നെ ബ്രഹ്മഭാവനിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിലിരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പൊ ഒന്നും കൂടി നമുക്കത് ക്ലിയർ ആക്കി തരാണ്. ആകാശം സർവവ്യാപിയാണ് ആകാശം, പക്ഷെ അതിന്റെ സൂക്ഷ്മ സ്വഭാവം മൂലം അതെന്താണ്, അത് മറ്റൊന്നിനോടും മലിനമാകുന്നില്ല, മറ്റൊന്നിനോടും കൂടിച്ചേരുന്നില്ല. ആകാശത്തിന് അതിൻ്റെതായിട്ടുള്ള സ്വഭാവമുണ്ട്. ആ സ്വഭാവം അത് സർവവ്യാപിയാണ്, പക്ഷെ അത് വേറെ ഒന്നിനോടും കൂടി കലരാത്തത് പോലെ തന്നെ ജീവാത്മാവ് ശരീരത്തിലിരുന്നാലും എന്തില്ല, ആ ശരീരത്തിനോട് ആ ജീവാത്മാവ് ഒട്ടും ചേരുന്നില്ല. യഥാ പ്രകാശയത്യേകം കൃഷ്ണം ലോകാമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ കൃഷ്ണം പ്രകാശയതി ഭാരതപുത്ര. സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പൊ സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെയാണ് എന്ത്, ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ആ ശരീരത്തെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. നമുക്കറിയാൻ സാധിക്കും അല്ലെ, സൂര്യൻ വരുമ്പോൾ നമുക്കറിയാം വിശ്വം മുഴുവനും പ്രകാശിക്കും. അതേപോലെ തന്നെയാണ് ജീവാത്മാവ് ശരീരത്തിൽ ഇരിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, ആ ജീവാത്മാവ് ഇരിക്കുന്നത് കൊണ്ട് ആ ശരീരം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ജീവാത്മാവ് ഇല്ലെങ്കിലോ നമ്മൾ പറയും മരണപ്പെട്ടു, മരിച്ചു എന്ന് പറയും നമ്മൾ. അപ്പൊ അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നത്, ആ ശരീരത്തെ പ്രകാശമാനമാക്കുന്നത് ആരാണ്, ജീവാത്മാവാണ്. സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിന് തെളിവെന്ന പോലെ പ്രജ്ഞ ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ്. അപ്പൊ സൂര്യപ്രകാശമാണ് സൂര്യന്റെ സാന്നിധ്യത്തിന് തെളിവ്. അതേപോലെ തന്നെയാണ് എന്ത്, ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവ് അവബോധം അല്ലെങ്കിൽ പ്രജ്ഞ. ശരീരത്തിൽ ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളപ്പോൾ അതിലെങ്ങും പ്രജ്ഞയുടെ പ്രകാശം ഉണ്ടായിരിക്കും. ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാലോ ആ ശരീരത്തിലെ പ്രജ്ഞ ശേഷിക്കുകയില്ല താനും. അപ്പൊ ബുദ്ധിയുള്ള ഏതൊരാൾക്കും അത് എളുപ്പത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യമാണത്. ക്ഷേത്രജ്ഞയോരേവം അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ചായേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവൻ അതായത് ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനുതകുന്ന പ്രക്രിയ എന്തെന്നും അറിയാൻ കഴിവുള്ളവർക്ക് പരമപദം പ്രാപിക്കും. അപ്പോൾ ശരീരത്തെക്കുറിച്ച് അതായത് ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും, ക്ഷേത്രജ്ഞൻ എന്ന് വെച്ചാൽ ആരാണത്, ക്ഷേത്രജ്ഞൻ വെച്ച് കഴിഞ്ഞാല് ജീവാത്മാവുമാകാം പരമാത്മാവുമാകാം. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഈ പ്രകൃതിയുടെ ബന്ധനം നമുക്ക് മനസ്സിലായി, ഭൗതിക പ്രകൃതിയാണ് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്നുള്ളത്, അതായത് ഗുണങ്ങള്. അപ്പൊ ഈ ഗുണങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ അതെന്താണെന്നും അറിയാൻ സാധിക്കുന്നവർക്ക് എന്ത് സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്കിവിടെ അറിയേണ്ടത് എന്താണെന്ന് ഇവിടെ ഒന്നുകൂടി പറഞ്ഞതാണ്. ഈ പ്രകൃതിയുടെ പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന്, അതായത് ഭൗതിക പ്രകൃതിയുടെ ബന്ധനം എന്ന് പറയുമ്പോൾ ത്രിഗുണങ്ങൾ, ആ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ളവർക്കാണ് എന്ത് സാധിക്കുക, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കുക. ശരീരവും അതിന്റെ ഉടമയായ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വിശദീകരിക്കുകയാണ് ഈ അധ്യായത്തിന്റെ ഉദ്ദേശം. അപ്പൊ ഇവിടെ നമുക്ക് എന്താ പറഞ്ഞത്, ശരീരവും ജീവാത്മാവും പരമാത്മാവും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഇവിടെ പറഞ്ഞു തരാണ്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ വ്യക്തമാക്കപ്പെടുന്ന മുക്തി പ്രക്രിയ നമ്മൾ പറഞ്ഞു, ജ്ഞാനത്തെ കുറിച്ച് പറയുന്ന അത് ശരിയാവണ്ണം മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്ക് പരമലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ പറഞ്ഞൊന്നുമില്ല 8 മുതൽ 12 വരെ ശ്ലോകത്തില് എന്തൊക്കെയാണ് ജ്ഞാനം, അല്ലാത്തതൊക്കെ അജ്ഞാനമാണെന്ന് പറഞ്ഞു തന്നു. അത് മനസ്സിലാക്കിയാല് നമുക്ക് എന്ത് സാധിക്കും, ആ പരമലക്ഷ്യത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിവിടെ 20ാമത്തെ ശ്ലോകം തൊട്ടല്ലേ നമ്മളിന്ന് കണ്ടത്. അപ്പൊ 20ാമത്തെ ശ്ലോകത്തിന് മുന്നേ അറിയേണ്ടത് ആരാണ്? അതിനെ കുറിച്ച് പറയാൻ. അപ്പൊ പരമാത്മാവിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു പരമാത്മാവിന്റെ പ്രത്യേകതകളൊക്കെ എടുത്ത് പറയുന്നുണ്ടായിരുന്നു ആ ശ്ലോകങ്ങളില്. 20ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു പ്രകൃതിയും പുരുഷനും, അതായത് രണ്ടും അനാദികളാണ്. അവിടെ പറഞ്ഞത് ജീവാത്മാവ് അനാദികാലം മുതലേ ഉള്ളത് തന്നെയാണ്. പ്രകൃതിയിൽ നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? ഈ ശരീരവും ത്രിഗുണങ്ങളും എല്ലാം വരുന്നത് എവിടെയാണ്? ഈ ഭൗതിക പ്രകൃതിയിലാണെന്നും നമ്മൾ കണ്ടു. ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോഴാണ് അതിന് എന്ത് സംഭവിക്കുന്നത്? അതിന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകുന്നതും ഈ പ്രകൃതിയുടെ സ്വാധീനം കൊണ്ട് അതിനെ തന്നെ മറന്നു പോകാണത്. പിന്നെ നമുക്കൊന്നും അറിയില്ല. നമുക്കിപ്പോ എന്ത് മാത്രമേ അറിയുള്ളൂ? ഈ ജീവാത്മാവ് ഇവിടെ വരുമ്പോ ഈ പ്രകൃതിയിൽ വരുന്ന നമ്മളെ കാര്യങ്ങൾ മാത്രം, നമുക്ക് അതിന് മുന്നേ നമ്മൾ എന്താണെന്ന് പോലും നമുക്കറിയില്ല. ഇപ്പോഴത്തെ കാര്യം മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. അതാണ് ജീവാത്മാവിന്റെ പ്രത്യേകത. ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോൾ അത് സ്വാധീനം വരാണ് അവിടെ. അടുത്ത ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും കാരണം എന്താണ്? ഈ പ്രകൃതി തന്നെയാണ്. അപ്പൊ ഈ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത് ജീവാത്മാവാണ്. പക്ഷെ ആ പ്രകൃതിയാണ് എന്തിന് കാരണം? എല്ലാ പ്രവർത്തനങ്ങളുടെയും കാരണം. ഈ പ്രകൃതി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? 3 ഗുണങ്ങൾ. ആ 3 ഗുണങ്ങളാണ് എല്ലാ പ്രവർത്തനങ്ങളും കാരണം. നമ്മൾ പറഞ്ഞു നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോൾ നമ്മളെ ഈ പ്രകൃതി സ്വാധീനിക്കുകയാണ്. പ്രകൃതി എന്ന് പറഞ്ഞത് ആ 3 ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കും. ഇപ്പൊ സത്വഗുണമാണ് നമ്മളെ സ്വാധീനിച്ചതെങ്കിൽ നമ്മുടെ സ്വഭാവം അതിനനുസരിച്ച് വരും, സാത്വിക രീതിയിൽ വരും. അപ്പൊ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തി വരും. തമോ ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചതെങ്കിലോ നമ്മുടെ സ്വഭാവം അതിനനുസരിച്ചാണ് വരുന്നത്, പ്രവൃത്തിയും അതിനനുസരിച്ച് വരും. അപ്പൊ ഇത് സ്വാധീനിക്കുന്നത് എന്തായിട്ട് ബന്ധമുണ്ട്? പൂർവജന്മായിട്ട് ബന്ധമുണ്ട്, അത് വേറെ. പക്ഷെ ആ സ്വാധീനിക്കുന്ന അനുസരിച്ചാണ് നമ്മുടെ സ്വഭാവം വരുന്നതും പ്രവൃത്തി വരുന്നതും. ആ സ്വാധീനിക്കുന്നത് എന്തുമായിട്ട് കണക്ഷൻ വരും? അതിന് മുന്നത്തെ ജന്മമായിട്ടും കണക്ഷൻ വരും. 22ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് എന്താ പറഞ്ഞത്? ഈ പ്രകൃതി ഗുണങ്ങളോടുള്ള ബന്ധം കാരണം ഈ ജീവാത്മാവ് എന്ത് വേണ്ടി വരാണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് വീണ്ടും നമ്മൾ പറഞ്ഞല്ലേ, നമ്മൾ ഇപ്പൊ ചെയ്യുന്ന പ്രവൃത്തികൾ അനുസരിച്ചാണ് അടുത്ത ജന്മത്തെ നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടുന്നത്. നമ്മൾ അടുത്ത ജന്മം ഒരു ശരീരം വേണോ എന്ന് നമുക്ക് ഇപ്പൊ തീരുമാനിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് വേണ്ട എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ അടുത്തേക്ക് പോകാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതെല്ലാം നമുക്ക് അടുത്തൊരു ജന്മം വേണമെങ്കിൽ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന പ്രവർത്തികളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വരുന്നത്. നമ്മൾ കോഴിനൊക്കെ കഴിച്ചിരിക്കുന്നവരാണെങ്കിൽ അടുത്ത ജന്മത്തിൽ നമ്മൾ എന്താവും? നമ്മൾ കോഴിയായിട്ട് ജന്മം എടുക്കും അല്ലെ? ഇപ്പൊ നമ്മൾ അവരെ കഴിക്കും. അപ്പൊ അടുത്ത ജന്മം കോഴി നമ്മൾ കോഴിനെ കഴിക്കും. അടുത്ത ജന്മം നമ്മൾ കോഴിയാവുമ്പോ ഇവരെന്ത് ചെയ്യും? ഈ പറഞ്ഞ കോഴിയായിട്ട് ജനിച്ചവരൊക്കെ അടുത്ത ജന്മം മനുഷ്യനായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ അവര് നമ്മളെ കഴിക്കും. നമ്മൾ മനസ്സിലാക്കാതെ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ ഓരോ ജന്മത്തിലും നമ്മൾ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇങ്ങനെ, ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ, അപ്പൊ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ പിന്നത്തെ ശ്ലോകത്തിൽ അപ്പൊ എന്താ പറഞ്ഞത്? മാതാജി പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട്, പിന്നെ കുറെ വർഷമായിട്ട് കഴിക്കില്ല. അപ്പൊ പിന്നെ അറിയാണ്ടല്ലോ മാതാജി, അറിയാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോഴാണ് പ്രോബ്ലം വരുന്നത് നമുക്ക്. അങ്ങനെയല്ല, നമുക്ക് അറിയാണ്ടല്ല, നമ്മളെ കുറ്റമായിട്ട് പറയാൻ പറ്റില്ല അത്. കാരണം വെച്ചാൽ നമ്മള് പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. അപ്പൊ നമ്മൾ അറിവില്ലായ്മ കൊണ്ടാണ്. നമ്മൾ ആദ്യമേ തൊട്ട് നമുക്ക് അറിയാം ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അറിയുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ജീവിച്ചേനായിരുന്നു. നമ്മുടെ ജീവിതശൈലി അങ്ങനെയായിട്ട് മാറിയെന്നായിരുന്നു. പക്ഷെ നമ്മൾ അത് അറിയാത്തത് കൊണ്ട് നമ്മൾ ആ ഒരു രീതിയിൽ വന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മാറ്റാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അത് സ്വാഭാവികമാണല്ലോ, എല്ലാവർക്കും ഉള്ളത് തന്നെയല്ലേ അത്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കാം. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്? നമ്മുടെ ശരീരത്തില് ജീവാത്മാവിനോടൊപ്പം ആരുണ്ട്? പരമാത്മാവ് എല്ലാത്തിനും സാക്ഷിയാണ്, മേൽനോട്ടക്കാരൻ, ഉപദേഷ്ടാവാ പറയണത്, ഉപദേഷ്ടാവാണ്. പിന്നെ എല്ലാത്തിനും അനുവാദം നൽകുന്നതും ആരാണ്? പരിപാലകനും ആര് തന്നെയാണ്? എല്ലാതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പ്രകൃതി, പുരുഷൻ ഇവ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താണ്? നമുക്ക് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട്, ഈ ഭൗതിക പ്രകൃതിയിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് നമുക്ക് വരുന്നില്ല. പലരും പല രീതിയിലാണ് ആ പരമാത്മാവിനെ ഉൾക്കൊള്ളുന്നത്, ധ്യാനിക്കുന്നത്, മനസ്സിലാക്കുന്നത്. ചിലരെന്താണ് ധ്യാനത്തിലൂടെ, ചിലര് തത്വജ്ഞാനപരമായിട്ടുള്ള കർമ്മങ്ങൾ, അത് ജ്ഞാനയോഗത്തിലൂടെ, ചിലർ കർമ്മയോഗത്തിലൂടെ പരമാത്മാവിനെ മനസ്സിലാക്കും. ചിലരെങ്ങനെയാണ്? നമ്മൾ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, ആധികാരികമായിട്ട് ഭാഗവതം ശ്രവിച്ചുകൊണ്ട്, ഭാഗവത് ചരിതം, അതായത് ഭാഗവതം ശ്രവിച്ചുകൊണ്ട്
അവർക്കും എന്ത് സാധിക്കും? ഈ ജനന മരണ ചക്രത്തെ അവർക്കും എന്ത് സാധിക്കും? അവർക്കും അതിലെ മറികടക്കാനായിട്ട്, ജനന മരണ ചക്രം മറികടക്കാനായിട്ട് സാധിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടു. അതാണ് അടുത്ത ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞത്. പിന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത് സ്ഥാവര ജംഗമങ്ങളായിട്ടുള്ള എല്ലാ ജീവികളിലും ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിൽ ഉള്ള സംയോഗമുണ്ട്. അതായത് എല്ലാത്തിലും നമ്മൾ പറഞ്ഞ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള സർവ്വചരാചരങ്ങളിൽ ആരുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്, ശരീരമുണ്ട്. അപ്പൊ എല്ലാറ്റിലും ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ ശരീരങ്ങളിലും നമ്മൾ കാണുന്നത് ആരെ തന്നെയാണ്? ഒരേ പരമാത്മാവാണ് എല്ലാവരുടെ ഉള്ളിലിരിക്കുന്നത്. ഇത് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥ ദർശനമുള്ളവൻ, യഥാർത്ഥ ജ്ഞാനം നേടിയ വ്യക്തിക്കാണത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എല്ലാറ്റിലും എല്ലാ ജീവികളിലും ഈ പരമാത്മാവിനെ കാണുന്ന ആ വ്യക്തി പിന്നെ ഒരിക്കലും എന്ത് സംഭവിക്കില്ല? അധപതനം സംഭവിക്കില്ല. കാരണം അത് ശരിയായ ജ്ഞാനം നേടിയ വ്യക്തിയാണ് ആ വ്യക്തി. പരമാത്മാവിന് എല്ലാ ജീവാത്മാക്കളിലും, ഇപ്പൊ നമ്മളിൽ ഇരിക്കുന്ന ജീവാത്മാവ് തന്നെയാണ് നമ്മൾ കാണുന്ന, നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു പൂച്ചയിൽ കാണുന്നതും ഒരു ഒരു നായയിൽ കാണുന്നതും. ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ആര്? യഥാർത്ഥ ജ്ഞാനം നേടിയ വ്യക്തി. നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട്, പണ്ഡിത സമദർശന എന്ന് പറഞ്ഞിട്ട് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണ് യഥാർത്ഥ ജ്ഞാനം നേടിയ വ്യക്തി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എല്ലാ പ്രവർത്തനങ്ങളും ആരാ ചെയ്യുന്നത്? പ്രകൃതിയാണ്. അതായത് 3 ഗുണങ്ങളാണ് ചെയ്യുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ഇത് മനസ്സിലാക്കുന്നവനാണ് ആര്? യഥാർത്ഥ ജ്ഞാനി എന്ന് നമുക്ക് പറയാം. ഇപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ഏകത്വം, അതിന്റെ ഉറവിടം ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നവനാണ് ആര്? ആ ബ്രഹ്മജ്ഞാനി അല്ലെങ്കിൽ ബ്രഹ്മബോധം പ്രാപിച്ച വ്യക്തി, ബ്രഹ്മപദത്തിലെത്തിയ വ്യക്തി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ആത്മാവ് എന്ന് പറയുന്നത് അനാദിയാണ്, അവ്യനാണ്, ഗുണങ്ങൾക്കെല്ലാത്തിനും അതീതനാണ് ആര്? ആത്മാവ്. അത് ശരീരത്തിൽ വസിച്ചാലും ഒരിക്കലും എന്തല്ല, അത് ശരീരമായിട്ടത് മിങ്കിൾ ചെയ്യുന്നില്ല, ശരീരമായിട്ട് അതൊരിക്കലും ഒരുമിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതിന് വേണ്ടിയിട്ട് അടുത്ത ഉദാഹരണം നമുക്ക് പറഞ്ഞു തന്നു. എന്താണ് പറഞ്ഞ? ആകാശം. ആകാശം എങ്ങനെയാണ്? ഒന്നിനാലും മലിനമാകാത്തതുപോലെ. ആകാശം സർവ്വവ്യാപിയാണ്, പക്ഷെ ഒന്നുകൊണ്ടും ആകാശം മലിനമാകത്തില്ല പോലെ തന്നെ ആത്മാവ് ആ ശരീരത്തിൽ ഇരുന്നാലും അതൊരിക്കലും ആ ശരീരവുമായിട്ട് കൂടിച്ചേരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞ സൂര്യന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കുന്ന പ്രകാശത്തിലൂടെയാണ്. അതേപോലെ തന്നെ ആ ശരീരത്തിൽ ആത്മാവുണ്ട് നമുക്ക് അറിയുന്നത് എങ്ങനെയാണ്? അവബോധം കൊണ്ട് അല്ലെങ്കിൽ പ്രജ്ഞ കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അത് ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നത്തെ ശ്ലോകത്തിൽ പറഞ്ഞ അപ്പൊ ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും ഇത് തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചും ഈ പ്രകൃതിയിൽ നിന്ന്, ഭൗതിക പ്രകൃതിയിൽ നിന്ന് മോചനം നേടേണ്ട മാർഗം ഇതറിയുന്നവർക്ക് പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത്? ശരിക്കും ഈ പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്ന്, ഭൗതിക പ്രകൃതിയിൽ നിന്ന് മോചനം നേടാൻ വെച്ചാൽ പ്രകൃതിയുടെ ആ 3 ഗുണങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാമെന്നുള്ളതാണ് നമുക്ക് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താണ് വിജയം നേടാനായിട്ട് സാധിക്കുന്നുള്ള, പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നുള്ള മനസ്സിലാക്കുക. പിന്നെ അടുത്ത് 14ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഈ പറഞ്ഞ 35ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മോചനം നേടാം. അപ്പൊ അതിന് എങ്ങനെയാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. 14ാമത്തെ അധ്യായത്തിൽ നമുക്ക് അതാണ് പറഞ്ഞു തരുന്നത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഒരൊറ്റ അധ്യായമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്രയും പ്രധാനപ്പെട്ടതാണ് അത് 3 ഗുണങ്ങൾ. അപ്പൊ അതുകൊണ്ടാണത് അതിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ 3 ഗുണങ്ങളെ നമുക്ക് എങ്ങനെയാണ് മറികടക്കാൻ സാധിക്കേണ്ടതെന്ന്. കാരണം അതിനെ മറികടന്നാലേ നമുക്ക് എന്ത് പറ്റുള്ളൂ? നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇതാണ് നമ്മൾ